ഹായ് എവരിവൺ, നമ്മളിന്ന് സെക്കൻഡ് സെമസ്റ്റർ എം എസ് സി മാത്തമെറ്റിക്സിൻ്റെ റിയൽ അനാലിസിസ് എന്നുള്ള പേപ്പറിലെ ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ദ ലെബേക് ഇൻ്റഗ്രൽ ഓഫ് ബൗണ്ടഡ് മെഷറബിൾ ഫംഗ്ഷൻ ഓവർ എ സെറ്റ് ഓഫ് ഫൈനൈറ്റ് മെഷർ. അപ്പോൾ ബൗണ്ടഡ് മെഷറബിൾ ഫംഗ്ഷൻസിൻ്റെ ഇൻ്റഗ്രേഷൻ, ലെബേക് ഇൻ്റഗ്രലിനെ കുറിച്ചാണ് പഠിക്കുക. അപ്പോൾ നമ്മൾ ലെബേക് ഇൻ്റഗ്രൽ എന്നുള്ളത് പുതിയൊരു കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇതുവരെ പഠിച്ച ഇൻ്റഗ്രേഷനൊക്കെ റീമാൻ ഇൻ്റഗ്രേഷനായിരുന്നു. ഇനി നമ്മൾ പുതിയ ഒരു ഇൻ്റഗ്രേഷൻ പഠിക്കുകയാണ്. അതിൻ്റെ പേരാണ് ലെബേക് ഇൻ്റഗ്രേഷൻ. അപ്പോൾ ലെബേക് ഇൻ്റഗ്രൽ എന്ന് പറഞ്ഞാൽ മെഷറുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻ്റഗ്രലാണ്. എങ്ങനെയാണ് മെഷറുമായി കണക്ട് ചെയ്തിട്ടാണ് ഇൻ്റഗ്രേഷൻ ചെയ്യുന്നത്? റീമാൻ അപ്പർ സം ലോവർ സം വെച്ചിട്ട് നമ്മൾ റീമാൻ ഇൻ്റഗ്രൽ ചെയ്യുന്ന പോലെ തന്നെ മെഷർ, ഒരു സെറ്റിൻ്റെ മെഷറുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്ന ഇൻ്റഗ്രലാണ് ലെബേക് ഇൻ്റഗ്രൽ. അപ്പോൾ എങ്ങനെയാണ് ഒരു ബൗണ്ടഡ് മെഷറബിൾ ഫംഗ്ഷൻ്റെ ലെബേക്ക് ഇൻ്റഗ്രൽ കണ്ടുപിടിക്കുക എന്നുള്ള സെക്ഷനാണ്. ആ സെക്ഷനിൽ നമ്മൾ ഒരു സ്റ്റെപ്പ് ഫംഗ്ഷൻ്റെ ഇൻ്റഗ്രേഷൻ എന്താണെന്നാണ് ആദ്യം ചെയ്യാം. സിമ്പിൾ ഫംഗ്ഷൻസിൻ്റെ അപ്പോൾ ഡെഫിനേഷനാണ് ആദ്യം പഠിക്കേണ്ടത്. ഫോർ എ സിമ്പിൾ ഫംഗ്ഷൻ ഫൈ ഡിഫൈൻഡ് ഓൺ എ സെറ്റ് ഓഫ് ഫൈനൈറ്റ് മെഷർ ഇ, ഇ എന്ന ഒരു ഫൈനൈറ്റ് മെഷറുള്ള സെറ്റിൽ ഡിഫൈൻ ചെയ്ത സിമ്പിൾ ഫംഗ്ഷൻ്റെ ഇൻ്റഗ്രൽ, that is the integral of phi over e is defined by integral over e psi is equal to sigma I is equal to 1 to n ai into measure of ei, okay, where psi has the canonical representation psi is equal to sigma I is equal to 1 to n ai into chi ei on e, where ei is equal to set of all x belongs to e, chi of x equal to ai. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏതൊരു സിമ്പിൾ ഫംഗ്ഷനെ നമുക്കൊരു കാനോണിക്കൽ റെപ്രസെൻറ്റേഷനിൽ എഴുതാം. അപ്പോൾ സൈ എന്ന ഫംഗ്ഷൻ്റെ കാനോണിക്കൽ റെപ്രസെൻറ്റേഷൻ സിഗ്മ ഐ സിക്കൽ ടു വൺ ടു എൻ എ ഐ ഇൻറ്റു കൈ ഇ ഐ ആണെങ്കിൽ അതിൻ്റെ ഇൻ്റഗ്രേഷൻ ഇൻ്റഗ്രൽ ഇ ഇസ് ഈക്വൽ ടു സിഗ്മ ഐ സിക്കൽ ടു വൺ ടു എൻ എ ഐ ഇൻറ്റു മെഷർ ഇ ഐ എന്നാവും മാത്രം. അപ്പോൾ ഒരു സിമ്പിൾ ഫംഗ്ഷൻ്റെ കാനോണിക്കൽ റെപ്രസെൻറ്റേഷൻ എഴുതിയാൽ അവിടെ കൈ ഇ ഐക്ക് പകരം മെഷർ ഓഫ് ഇ ഐ ആണ് എഴുതിയാൽ അത് നമുക്ക് കിട്ടുന്ന പേരാണ്. കൈ ഇ ഐക്ക് പകരം മെഷർ ഓഫ് ഇ ഐ റീപ്ലേസ് ചെയ്താൽ അത് നമുക്ക് പറയാം ദ ഇൻ്റഗ്രൽ ഓഫ് എ സിമ്പിൾ ഫംഗ്ഷൻ. ഓക്കെ, അപ്പോൾ ഒരു സിമ്പിൾ ഫംഗ്ഷൻ്റെ ഇൻ്റഗ്രൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാനോണിക്കൽ റെപ്രസെൻറ്റേഷനിൽ കൈ ഇ ഐക്ക് പകരം മെഷർ ഓഫ് ഇ ഐ ആഡ് ചെയ്താൽ മതി, റീപ്ലേസ് ചെയ്താൽ. അപ്പോൾ ഇതാണ് ഒരു സിമ്പിൾ ഫംഗ്ഷൻസിൻ്റെ ഇൻ്റഗ്രൽ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ സിമ്പിൾ ഫംഗ്ഷനും നമുക്ക് എന്ത് ചെയ്യാം? ഇൻ്റഗ്രലിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, കാരണം എന്ത് ചെയ്താൽ മതി? സിമ്പിൾ ഫംഗ്ഷൻ്റെ കാനോണിക്കൽ റെപ്രസെൻറ്റേഷൻ എഴുതാം, അതിൽ കൈ ഇ ഐക്ക് പകരം മെഷർ ഓഫ് ഇ ഐ എന്നാക്കിയാൽ അതെന്തായി? ദ ഇൻ്റഗ്രൽ ഓഫ് ദ സിമ്പിൾ ഫംഗ്ഷൻ. ഇനി നമ്മൾ ലെമ്മയാണ് പഠിക്കാൻ പോകുന്നത്. ലെമ്മ വൺ, ലെറ്റ് ഇ ഐ ഐ ഈക്വൽ ടു വൺ ടു എൻ ബി എ ഫൈനൈറ്റ് ഡിസ്ജോയിൻറ്റ് കളക്ഷൻ ഓഫ് മെഷറബിൾ സെറ്റ്സ്, മെഷറബിൾ സബ്സെറ്റ്സ് ഓഫ് എ സെറ്റ് ഓഫ് ഫൈനൈറ്റ് മെഷർ ഇ. അപ്പോൾ ഇ എന്ന ഒരു ഫൈനൈറ്റ് സെറ്റ് മെഷറുള്ള ഒരു സെറ്റ് എടുത്തു, അതിൻ്റെ ഡിസ്ജോയിൻറ്റ് കളക്ഷൻ ഓഫ് മെഷറബിൾ സബ്സെറ്റ്സ് ആണ് ഇ ഐ. അപ്പോൾ ഇ വൺ ഇ ടു ഇ ത്രീ എക്സെട്ര ഇ എൻ എന്നത് ഫൈനൈറ്റ് ഡിസ്ജോയിൻറ്റ് കളക്ഷൻ ഓഫ് മെഷറബിൾ സെറ്റ്സ് ആണ് ഇയുടെ. Then, for 1 less than I less than n, and let ai be the real number. ai എന്നത് റിയൽ നമ്പർ ആവുകയും I equal to 1, 2, 3, etc. n ആണെങ്കിൽ phi is equal to നമുക്ക് എന്ത് ചെയ്യാം? phi നമുക്ക് എന്ത് ചെയ്യാം? സിഗ്മ is equal to 1, 2, n ai into chi ai എന്ന് എഴുതാൻ പറ്റുകയാണെങ്കിൽ phi is equal to സിഗ്മ is equal to 1, 2, n ai into chi ai എന്ന് എഴുതാൻ പറ്റുകയാണെങ്കിൽ then integral over phi is equal to integral over e phi is equal to sigma I is equal to 1 to n ai into measure ei. അപ്പോൾ ഇതും നമ്മൾ ഡെഫിനിഷൻ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞിട്ടില്ല ai aj എണ്ണർ എടുത്തു, ഇത് ഈക്വൽ അല്ല എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ ആണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നമ്മൾ ഡെഫിനിഷനിൽ പറഞ്ഞത് കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ എന്നാണ്. അപ്പോൾ ഈ കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ്റെ പ്രത്യേകത എ ഐ നോട്ട് ഈക്വൽ ടു എ ജെ ഫോർ ഐ നോട്ട് ഈക്വൽ ടു ജെ.
ഐ യും ജെയും ഈക്വൽ അല്ലെങ്കിൽ എ ഐയും എ ജെയും ഒരിക്കലും ഈക്വൽ ആവില്ല. ഓക്കെ, അതായത് എ വണ്ണിനോട് മാത്രമേ ഈക്വൽ ആവുള്ളൂ. എ വൺ നോട്ട് ഈക്വൽ ടു എ ടു, നോട്ട് ഈക്വൽ ടു എ ത്രീ, അതാണ് കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ. പക്ഷെ ഇവിടെ തിയറത്തിൽ നമുക്ക് എന്ത് പറഞ്ഞിട്ടില്ല, കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തുണ്ടാവാം, ചിലപ്പോൾ ഈ എ വൺ എ ടു എ ത്രീ എക്സെട്ര എഴുതുന്നില്ലേ, നമ്മളിതിൻ്റെ വാല്യൂസ്, ഫംഗ്ഷൻ്റെ വാല്യൂസ് ആണ് ഫൈ എന്ന ഫംഗ്ഷൻ്റെ വാല്യൂ ആണ് എ വൺ എ ടു എ ത്രീ എക്സെട്ര എ എൻ. ഇതിനകത്തെ ഏതെങ്കിലുമൊക്കെ എന്തായിരിക്കാം, ഈക്വൽ ആവാം. ഇപ്പം നമുക്കിങ്ങനെ സീറോ വൺ ടു ത്രീ വൺ ടു സീറോ ഫോർ ഇങ്ങനെ ആയിരിക്കാം, ഇതായിരിക്കാം എ വൺ എ ടു എ ത്രീ ഒക്കെ. അപ്പോൾ ഇതിനർത്ഥം എന്താ, ഇതിനകത്തെ വൺ എന്നത് രണ്ടുവട്ടം ഇന്നുണ്ട്, ടു രണ്ടുവട്ടം വരുന്നുണ്ട്, ത്രീ രണ്ടുവട്ടം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അതായത് ചിലരൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നമ്മൾ ലെമയിൽ പറഞ്ഞത് അങ്ങനെ എ ഐകൾ റിപ്പീറ്റായി പോയാലും റിപ്പീറ്റ് ചെയ്താലും നമുക്ക് ഫൈനെ ഈ രൂപത്തിൽ എഴുതാമെങ്കിൽ ഇൻറ്റിഗ്രൽ ഫൈ എന്ന് പറഞ്ഞാൽ കൈ ഇ ഐക്ക് പകരം എന്ത് കൊടുത്താൽ മതി, മെഷർ ഓഫ് ഇ ഐ കൊടുത്താൽ മതി. ഓക്കെ, കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ തന്നെ വേണമെന്നൊന്നുമില്ല, ഡിസ്ജോയിൻറ്റ് കളക്ഷൻ ഓഫ് മെഷറബിൾ സെറ്റ്സ് ആയാലും മതി. ഓക്കെ, ഇതെങ്ങനെയാണ് പ്രൂവ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ദ കളക്ഷൻ ഇ ഐ ഐക്വൽ ടു വൺ ടു എൻ ഈസ് ഡിസ്ജോയിൻറ്റ് ബട്ട് ദ എബവ് മേ നോട്ട് ബി ദ കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ. അപ്പോൾ ഇ ഐ ഐക്വൽ ടു വൺ ടു എൻ എന്നുള്ളത് ഡിസ്ജോയിൻ്റ് ആണ്, ബട്ട് ഇതെന്താണെന്നില്ല, ദ എബവ് മേ നോട്ട് ബി കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ. ഇത് നമുക്ക് തന്ന ഇത് ഈ ഐ ഇസ് ഈക്വൽ ടു വൺ ടു എൻ എ ഐ ഇൻറ്റു കൈ എ എന്നത് എന്താവണമെന്നില്ല, കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ ആവണമെന്നില്ല. കാരണം എന്താ, സിൻസ് എ ഐസ് മേ നോട്ട് ബി ഡിസ്റ്റിങ്ക്ട്, ഈ എ ഐസ് ഡിസ്റ്റിങ്ക്ട് ആവണമെന്നില്ല, ഏതെങ്കിലും എ ഐസ് ഒക്കെ എന്താവാം, ഈക്വൽ ആവാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ് വെച്ചാൽ, നമ്മളതിൻ്റെ ഇപ്പോൾ എ വൺ എ ടു എ ത്രീ എക്സെട്ര എ എന്നില്ലേ, ഇതിൽ ഡിസ്ജോയിൻറ്റ് സാധനങ്ങൾ എടുത്തു. ഡിസ്ജോയിൻ്റ് ആയിട്ടുള്ള നമ്മൾ എന്തെടുത്തു, ലാംഡ വൺ ലാംഡ ടു ലാംഡ ത്രീ എക്സെട്ര ലാംഡ എം എന്ന് കൊടുത്തു. ഓക്കെ, അതായത് ഈ ലാംഡ വൺ എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ ഏതെങ്കിലും ഒന്നായിരിക്കും, അല്ലെങ്കിൽ ഒന്നോ ഒന്നിൽ കൂടുതലെണ്ണം ഉണ്ടാവുക. റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സീറോ വൺ ടു വൺ ടു ത്രീ ഇങ്ങനെയാണ് വന്നതെങ്കിൽ ലാംഡ വൺ ആയിട്ട് നമ്മൾ എന്തെടുക്കും, സീറോ എടുക്കും. ലാംഡ ടു എന്ന് പറഞ്ഞാൽ വൺ ആണ്, അതായത് ലാംഡ ടു ഏതൊക്കെ വരാം, എ ടുവും വരാം, അതേപോലെ എ ഫോറും വരാം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യണത്, ലാംഡ വൺ ലാംഡ ടു ലാംഡ ത്രീ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും, ദ ലാംഡാസ് ആർ ഡിസ്ജോയിൻറ്റ്, ലാംഡകൾ ഡിസ്ജോയിൻ്റ് ആണ്. കാരണം എന്തുണ്ടാ, ഇറ്റ് ഇസ് ഡിസ്റ്റിങ്ക്റ്റ് വാല്യൂസ് ആണ്, ഈ ഫൈയുടെ ഡിസ്റ്റിങ്ക്റ്റ് വാല്യൂസ് ആണ് ലാംഡ വൺ ലാംഡ ടു എക്സെട്ര ലാംഡ എം. ഓക്കെ, അതേപോലെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, അതിനെ കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എ വൺ എന്നൊരു ഒരു സെറ്റ് എടുക്കുകയാണ്. എ വണ്ണിൻ്റെ പ്രത്യേകത, സെറ്റ് ഓഫ് ഓൾ എക്സ് ബിലോങ്സ് ടു ഇ സച്ച് ദാറ്റ് ഫൈ ഓഫ് എക്സ് ഈക്വൽ ടു ലാംഡ വൺ. ഫൈ ഓഫ് എക്സിന് ലാംഡ വൺ എന്ന വാല്യൂ വരുന്ന എക്സുകളുടെ കളക്ഷൻ എ വൺ. എ ടു പറഞ്ഞാൽ ഫൈ ഓഫ് എക്സ് ഈക്വൽ ടു ലാംഡ ടു. ഫൈ ഓഫ് എക്സിന് ലാംഡ ടു വില വരുന്ന എക്സുകളുടെ കളക്ഷനാണ് എ ടു. അങ്ങനെ നമ്മൾ ഇൻ ജനറൽ വി ഡിഫൈൻ എ ജെ, എ ജെ എന്നുള്ളൊരു സെറ്റ് ഡിഫൈൻ ചെയ്യാണ്. സെറ്റ് ഓഫ് ഓൾ എക്സ് ബിലോങ്സ് ടു ഇ സെറ്റ് ദാറ്റ് ഫൈ ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു ലാംഡ ജെ. ഫൈ ഓഫ് എക്സിന് ലാംഡ ജെ എന്ന വില വരുന്ന എക്സുകളുടെ കളക്ഷൻ നമ്മൾ എ ജെ എന്ന് പേര് കൊടുത്തു. ഓക്കെ, അപ്പോൾ ലാംഡകളൊക്കെ ഡിസ്റ്റിങ്റ്റ് ആണ്, ലാംഡകളൊക്കെ ഡിസ്റ്റിങ്റ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ എഴുതാം. എന്താണ് ഫൈ ഇസ് ഈക്വൽ ടു സിഗ്മ ഐ, സോറി സിഗ്മ, ഇവിടെ ജെ ആണ് തന്നിട്ടുള്ളത് അല്ലേ, ജെ ജെ ഇസ് ഈക്വൽ ടു വൺ ടു എം, ജെ ഇസ് ഈക്വൽ ടു വൺ ടു എം അല്ലേ, ലാംഡ വൺ ലാംഡ ടു എക്സെട്ര ലാംഡ എം ആണ്. അപ്പോൾ ജെ ഇസ് ഈക്വൽ ടു വൺ ടു എം ലാംഡ ജെ ഇൻറ്റു കൈ എ ജെ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്, അതിൻ്റെ കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ എന്തായി മാറും, സിഗ്മ ജെ ഇസ് ഈക്വൽ ടു വൺ ടു എം ലാംഡ ജെ ഇൻറ്റു കൈ എ ജെ എന്ന് വരും. ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇതാണ് കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ എങ്കിൽ അതിൻ്റെ ഇൻറ്റഗ്രേഷൻ എന്താ വരിക, ഇൻറ്റഗ്രേഷൻ വരാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ കൈ എ ജെക്ക് പകരം എന്ത് കൊടുത്താൽ മതി, മെഷർ ഓഫ് എ ജെ എന്നാക്കിയാൽ മതി. ഓക്കെ, മെഷർ ഓഫ് എ ജെ ആക്കിയാൽ എന്തായി, ഇൻറ്റഗ്രലായി. ദർഫോർ
integral phi is equal to sigma j is equal to 1 to m lambda j into measure of a j. Okay, E1, E2, E3, etc. EN ഒക്കെ disjoint ആണ് പക്ഷെ അത് എന്താവണമെന്നില്ല നമുക്ക് തന്നത് കനോണിക്കൽ റെപ്രസെന്റേഷൻ ആവണമെന്നില്ല കാരണം AIs എന്താവാം റിപ്പീറ്റ് ചെയ്യാം disjoint ആവാതിരിക്കാം അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ് അതിൽ നിന്ന് ഒരു കനോണിക്കൽ റെപ്രസെന്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡിസ്റ്റിങ്ക്ട് ആയിട്ടുള്ള ഫൈയുടെ വേലകൾ അത് നമ്മൾ ലാംഡ 1 ലാംഡ 2 എക്സെട്ര ലാംഡ എം എന്ന് പേര് കൊടുത്തു ഓക്കെ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ് ഒരു സെറ്റ് ഡിഫൈൻ ചെയ്യാണ് ക്യാപിറ്റൽ എ വൺ ക്യാപിറ്റൽ എ ടു എക്സെട്ര ക്യാപിറ്റൽ എ ജെ എന്തതിൻ്റെ പ്രത്യേകത എ ജെ ഇസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് ബിലോങ്സ് ടു ഇ സെറ്റ് ദാറ്റ് ഫൈ ഓഫ് എക്സ് ഈക്വൽ ടു ലാംഡ ജെ ഫൈ ഓഫ് എക്സിന് ലാംഡ ജെ എന്ന വില വരുന്ന എക്സുകളുടെ കളക്ഷൻ അത് നമ്മൾ എ ജെ എന്ന് പേര് കൊടുത്തു അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കനോണിക്കൽ റെപ്രസെൻറ്റേഷൻ ഫൈ എന്ന് പറഞ്ഞാൽ സിഗ്മ ജെ ഇസ് ഈക്വൽ ടു 1 ടിഎം ലാംഡ ജെ ഇൻറ്റു കൈ എ ജെ എന്ന് എഴുതാം അവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ ഡെഫിനിഷൻ പ്രകാരം കൈ എ ജെക്ക് പകരം കൊടുക്കാം മെഷർ ഓഫ് എ ജെ എന്നാക്കിയാൽ മതി സോ നമുക്ക് എന്ത് കിട്ടി വി ഗാറ്റ് ഇൻ്റഗ്രൽ ഓവർ ഇ ഇസ് ഈക്വൽ ടു ഇൻ്റഗ്രൽ ഓവർ ഇ ഫൈ ഇസ് ഈക്വൽ ടു സിഗ്മ ജെ ഇസ് ഈക്വൽ ടു 1 ടു എം ലാംഡ ജെ ഇൻറ്റു മെഷർ ഓഫ് എ ജെ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ദിസ് ഇസ് ഈക്വൽ ടു സമേഷൻ ഐ ഇസ് ഈക്വൽ ടു 1 ടു എൻ എ ഐ ഇൻറ്റു മെഷർ ഓഫ് ഇ ഐ എന്നാണ് ആക്കേണ്ടത് ഇതാണ് പ്രൂവ് ചെയ്യാനുള്ളത് ഓക്കെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഐ ജെ എന്നുള്ള ഒരു ഫോർ ജെ ഇസ് ഈക്വൽ ടു 1 ടു എം ആദ്യം ഐ വൺ എടുത്തു ഐ വൺ എന്നുള്ള സെറ്റ് എടുക്കുകയാണ് ഐ വൺ എന്നുള്ള സെറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഐ ജെ ഈസ് എ സെറ്റ് ഓഫ് ഇൻഡീസസ് ഐ ഇൻ 1 ടു എൻ സെറ്റ് ദാറ്റ് എ ഐ ഇസ് ഈക്വൽ ടു ലാംഡ ജെ അപ്പം നമ്മൾ പറഞ്ഞപ്പോൾ ലാംഡ നമ്മൾ എന്ത് ചെയ്തു ലാംഡ വൺ എടുത്തു ലാംഡ വണ്ണിനോട് ചിലപ്പോൾ ഏതൊക്കെ ഈക്വൽ ആവാം എ വണ്ണും ഒരു എ ഫൈവും ഈക്വൽ ആണെന്ന് കരുതാം നമുക്കിപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വരികയല്ലേ അപ്പോൾ ലാംഡ വൺ എന്ന് പറഞ്ഞാൽ ലാംഡ വൺ ഡിസ്റ്റിങ്റ്റ് ആണ് അത് അതിനോട് ഏതൊക്കെ ഈക്വൽ ആണ് എ വണ്ണും എ ഫൈവും ഈക്വൽ ആവുകയാണെങ്കിൽ ഐ വൺ എന്ന സെറ്റ് നമ്മൾ എടുക്കുന്നത് 1,5 ഓക്കെ ഇനി ഐ ടു പറഞ്ഞാൽ ഇതാണ് ലാംഡ ടുവിനോട് ഈക്വൽ ലാംഡ ടുവിനോട് ഈക്വൽ ചിലപ്പോൾ ഏത് മാത്രമേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ എ ടു മാത്രമേ ഉണ്ടാവുള്ളൂ ഒരാൾ മാത്രമേ ഉള്ളൂ റിപ്പീറ്റ് ചെയ്യണില്ല അപ്പോൾ ലാംഡ ഐ ടുവിനകത്ത് ആര് മാത്രം ഉണ്ടാവും ടു മാത്രം ഉണ്ടാവും ഓക്കെ അങ്ങനെ നമുക്ക് എന്താ പറയാം ഐ ജെ എന്ന് പറഞ്ഞാൽ എന്തുണ്ടാവും അതിനകത്ത് ലാംഡ ജെയോട് ഈക്വലായ എകളുടെ കളക്ഷൻ അപ്പോൾ എ ഐകൾ ഏതൊക്കെയുണ്ട് ലാംഡ ജെയോട് ഈക്വൽ ഉള്ളത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെയാണ് ഐ ജെക്ക് അകത്ത് ഉണ്ടാവുക ആ സഫിക്സ് മാത്രം അപ്പോൾ ക്ലിയർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും നമ്മൾ 1 മുതൽ n വരെയുള്ള ഏതെങ്കിലും ഏത് നമ്പർ എടുത്താലും ഇപ്പോൾ 1 മുതലുള്ള നമ്മളെ സെറ്റ് 1, 2, 3 അപ് ടു n ഇത് ഏതെടുത്താലും അത് ഏതെങ്കിലും ഒരു ഐ ജെക്ക് അകത്തുണ്ടാവും അല്ലേ 1 എന്നുള്ളത് ഏതെങ്കിലും ഒരു ഐ വണ്ണിലോ ഐ ടുവിലോ ഏതിലും ഉണ്ടാവും 2 എന്നുള്ളത് വേറെ ഏതിലും ഒന്നിലും ഉണ്ടാവാം ഓക്കെ അപ്പോൾ നമുക്ക് ഈ ഇതിനകത്തെ ഫോർ എവറി ഐ ബിലോങ്സ് ടു ഐ ജെ ഇതിനകത്ത് ഏത് ഐ എടുത്താലും ദാറ്റ് ഐ ബിലോങ്സ് ടു ഐ ജെ ഫോർ സം ജെ ഏതെങ്കിലും ഒരു ജെക്ക് അകത്തുണ്ട് എന്ന് പറയാൻ പറ്റും ഓക്കെ ആൻഡ് നീ യൂണിയൻ എടുത്താലോ ഈ ഐ ജെകളെ യൂണിയൻ എടുത്താലോ ഐ ജെകളെ യൂണിയൻ എടുത്താൽ 1 മുതൽ n വരെയുള്ള എല്ലാ സംഖ്യയും ഉണ്ടാവും ഓക്കെ ദാറ്റ് ഈസ് 1, 2, 3 എക്സെട്ര എൻ ഇസ് ഈക്വൽ ടു യൂണിയൻ ജെ ഇസ് ഈക്വൽ ടു 1 ടു എം ഐ ജെ അങ്ങനെയാണെങ്കിൽ മെഷർ ഓഫ് എ ജെ എടുക്കാനുള്ളൂ മെഷർ ഓഫ് എ ജെ നമുക്ക് എങ്ങനെ എഴുതാം മെഷർ ഓഫ് എ ജെ നമുക്ക് സിഗ്മ ജെ ബിലോങ്സ് ടു ഐ ജെ മെഷർ ഓഫ് ഇ ഐ എന്ന് പറയാൻ പറ്റും കാരണം എന്തുകൊണ്ടാ ഇപ്പം മെഷർ ഓഫ് എ വൺ നമ്മൾ മെഷർ ഓഫ് എ വൺ എടുത്തു മെഷർ ഓഫ് എ വൺ എന്ന് പറഞ്ഞ അർത്ഥം എന്താ സെറ്റ് ഓഫ് ഓൾ എക്സ് ബിലോങ്സ് ടു ഇ സച്ച് ദാറ്റ് ഫൈ ഓഫ് എക്സ് ഈക്വൽ ടു ലാംഡ വൺ ഫൈ ഓഫ് എക്സ് ലാംഡ വൺ എന്ന് വരുന്ന സെറ്റാണ് എ വൺ ഇതിൻ്റെ മെഷറാണ് അല്ലേ അപ്പോൾ എപ്പോഴാണ് ഫൈ ഓഫ് എക്സ് ലാംഡ വൺ വരുന്നത് ലാംഡ വൺ എന്ന് പറഞ്ഞാൽ ലാംഡ വണ്ണിനോട് ഈക്വൽ ആയിട്ട് നമ്മൾ ഏതൊക്കെ എടുത്ത് എ വണ്ണും എ ഫൈവും അപ്പം നമുക്ക് ഇതിന് നമുക്ക് എന്ത് എഴുതാം ഇറ്റ് ഈസ് എ സെറ്റ് ഓഫ് മെഷർ ഓഫ് സെറ്റ് ഓഫ് ഓൾ എക്സ് ബിലോങ്സ് ടു ഇ സെറ്റ് ദാറ്റ് ഫൈ ഓഫ് എക്സ് ഈക്വൽ ടു എ വൺ ഫൈ ഓഫ് എക്സ് എ വൺ ആവുന്ന സെറ്റും
union set of all x belongs to E such that phi of x equal to A5. അപ്പോൾ ഫൈ ഓഫ് എക്സ് എ വൺ ആവുന്ന സെറ്റും ഫൈ ഓഫ് എക്സ് എ ഫൈവ് ആവുന്ന സെറ്റുകളുടെയും യൂണിയൻ്റെ മെഷറാണ് എ വൺ. ഓക്കെ, എക്സാമ്പിളായിട്ട് പറഞ്ഞതേയുള്ളൂ. അങ്ങനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും, രണ്ടും ഡിസ്ജോയിൻ്റ് ആണ്, അപ്പോൾ മെഷർ നമുക്ക് എന്ത് ചെയ്യാം, സ്പ്ലിറ്റ് ചെയ്യാം. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ വി ഗെറ്റ് മെഷർ ഓഫ് എ വൺ ഇസ് ഈക്വൽ ടു മെഷർ ഓഫ് ഇ വൺ പ്ലസ് മെഷർ ഓഫ് ഇ ഫൈവ്. കാരണം ഇ വൺ എന്ന് പറഞ്ഞാൽ ഫൈ ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എ വൺ ആയതാണ്, ഇ ഫൈവ് എന്ന് പറഞ്ഞാൽ ഫൈ ഓഫ് എക്സ് ഈക്വൽ ടു എ ഫൈവ് ആയത്. അപ്പം നമ്മൾ എ വൺ ഇസ് ഈക്വൽ ടു എ ഫൈവ് എന്നാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് മെഷർ ഓഫ് എ വണ്ണിന് നമുക്ക് എന്ത് എഴുതാം, മെഷർ ഓഫ് ഇ വൺ പ്ലസ് മെഷർ ഓഫ് ഇ ഫൈവ് എന്ന് എഴുതാം. ദാറ്റ് ഈസ്, ഇത് നമുക്ക് ജനറൽ ആയിട്ട് എഴുതുമ്പോൾ നമുക്ക് എന്താ പറയാം, മെഷർ ഓഫ് എ വൺ ഇസ് ഈക്വൽ ടു സമ്മേഷൻ ഐ ബിലോങ്സ് ടു ഐ വൺ. ഐ വണ്ണിനകത്ത് ഉണ്ടാവണം എന്തുണ്ടാവണം, ഐ വണ്ണിനകത്തുള്ള ആൾക്കാരെ എല്ലാം പ്രത്യേകത എന്താ, ലാംഡ ജെയോട് ലാംഡ വണ്ണിനോട് ഈക്വൽ ആയ എ ഐകളുടെ കളക്ഷൻ. ഓക്കെ, അപ്പോൾ ഐ ബിലോങ് ടു ജി, മെഷർ ഓഫ് ഇ ഐ എന്ന് പറയാം. അപ്പോൾ ഇൻ ജനറൽ എ ജെ ഇസ് ഈക്വൽ ടു സമേഷൻ, എ ജെ നമുക്ക് എങ്ങനെ എഴുതാം, സമേഷൻ ഐ ബിലോങ്സ് ടു ഐ ജെ മെഷർ ഓഫ് ഇ ഐ ഫോർ ഓൾ വൺ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ജെ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എം എന്ന് പറയാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു സിംപ്ലിഫിക്കേഷൻ മാത്രമാണ്. ദാർഫോർ സിഗ്മ ഐസ് ഈക്വൽ ടു വൺ ടു എൻ എ ഐ ഇൻറ്റു മെഷർ ഓഫ് ഇ ഐ എന്നെടുത്തു. ലെഫ്റ്റ് സൈഡ് നമുക്ക് ഇതിനോടാണ് ഈക്വൽ എന്ന് കാണിക്കേണ്ടത്, അപ്പോൾ ഇതെടുത്തു. ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാണ്. സിഗ്മ ഐസ് ഈക്വൽ ടു വൺ ടു എൻ, ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ സിഗ്മ ഐസ് ഈക്വൽ ടു വൺ ടു എൻ എന്നുള്ളതിനെ നമ്മൾ എങ്ങനെ എഴുതും, സിഗ്മ ഐസ് ഈക്വൽ ടു വൺ ടു എൻ ഇസ് ഈക്വൽ ടു സിഗ്മ ജെ ഇസ് ഈക്വൽ ടു വൺ ടു എം ടു സിഗ്മ ഐ ബിലോങ്സ് ടു ഐ ജെ. കാരണം എന്തുകൊണ്ടാ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് യൂണിയൻ ഇവിടെ കിട്ടിയിട്ടുണ്ട് വൺ മുതൽ എൻ വരെയുള്ള എന്ന് പറഞ്ഞാൽ യൂണിയൻ ഓഫ് ഐ ജെകളാണ്. ഓക്കെ, അപ്പം അത് പ്രകാരം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഐയുടെ സമേഷൻ മാറ്റിയിട്ട് നമുക്ക് എന്ത് എഴുതാം, ജെയുടെ സമേഷനും ഐയുടെ സമേഷനാക്കി രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ, കാരണം എന്തുകൊണ്ടാണ്, നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് വൺ ടു ത്രീ അപ് ടു എൻ, വണ്ണ് മുതൽ എൻ വരെയുള്ള സംഖ്യകളെ നമുക്ക് എന്ത് എഴുതാം, യൂണിയൻ ഐ ജെ ആക്കിയിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സം എന്ന് പറഞ്ഞാൽ ഇവിടെ സം ഉണ്ടാവും, പിന്നെ ഇതിൻ്റെ സം ഉണ്ടാവും, നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. ഓക്കെ, ദെർഫോർ സിഗ്മ ഐ ഇസ് ഈക്വൽ ടു വൺ ടു എൻ എ ഐ ഇൻ ടു മെഷർ ഇ ഐ ഇസ് ഈക്വൽ ടു സമേഷൻ ജെ ഈക്വൽ ടു വൺ ടു എം സമേഷൻ ഐ ബിലോങ്സ് ടു ഐ ജെ എ ഐ ഇൻ ടു മെഷർ ഇ ഐ. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്തു, ഇതിനൊന്ന് സ്പ്ലിറ്റ് ചെയ്യാണ്. നമുക്കറിയാം ഈ എ ഐക്കകത്തുള്ള സിഗ്മ ഐ ബിലോങ്സ് ടു ഐ ജെ എ ഐ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഐകളാണോ ഐ ജെക്കകത്തുള്ളത്, അതായത് ഇപ്പോൾ ഐ ജെക്കകത്തുള്ള ഐകൾ എന്ന് പറഞ്ഞ പ്രത്യേകം എന്താ, ഐ ബിലോങ്സ് ടു ഐ ജെ എന്ന് പറഞ്ഞ അർത്ഥം ലാംഡ ജെ ഇസ് ഈക്വൽ ടു എ ഐ, ലാംഡ ജെയോട് ഈക്വൽ ആയ എ ഐകൾ. അപ്പോൾ ലാംഡ ജെയോട് എ ഐ ഈക്വൽ ആണെങ്കിൽ ഈ ലാംഡ ജെക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാം, ഈ ലാംഡ സോറി ഈ എ ഐക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാം, ലാംഡ ജെ എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സിഗ്മ ജെ ഇസ് ഈക്വൽ ടു വൺ ടു എൻ ഇവിടെ ഉള്ളതിന് ഈ ലാംഡ എ ഐക്ക് പകരം നമ്മൾ എന്ത് കൊടുത്തു, ലാംഡ ജെ എന്ന് പേര് കൊടുത്തു. കാരണം ഈ സെറ്റിൻ്റെ പ്രത്യേകത എന്താണ്, ലാംഡ ജെ ഇസ് ഈക്വൽ ടു എ ഐ ആണ്. അപ്പോൾ ഈ എ ഐക്ക് പകരം അതിന് നമുക്ക് ലാംഡ ജെ എന്ന് കൊടുത്തു, അത് നമ്മൾ എന്ത് ചെയ്തു, ഈ ബ്രാക്കറ്റ് സിഗ്മടക്ക് പുറത്തേക്ക് എടുത്തു. കാരണം അത് ഐയുടെ സിഗ് ഐ അതിനകത്ത് ഐ ഇല്ല, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഐയുടെ ബ്രാക്കറ്റ് നിന്ന് ആരെ പുറത്തേക്ക് എടുത്തു, ലാംഡ ജെനെ പുറത്തേക്ക് എടുത്തു, ലാംഡ ജെ പുറത്തേക്ക് എടുത്തു, സിഗ്മ ഐ ബിലോങ്സ് ടു ഐ ജെ മെഷർ ഓഫ് എ ഐ എന്ന് എഴുതി. ഓക്കെ, ഇനി സിഗ്മ ഐ ബിലോങ്സ് ടു ഐ ജെ മെഷർ ഓഫ് ഇ ഐ എന്ന് പറഞ്ഞാൽ മെഷർ ഓഫ് എ ജെ ആണ്, അതിനെ മെഷർ ഓഫ് എ ജെ എന്ന് എഴുതി. സിഗ്മ ജെ ഇസ് ഈക്വൽ ടു വൺ ടു എം ലാംഡ ജെ ഇൻ ടു മെഷർ ഓഫ് എ ജെ ഈക്വൽ ടു ഇൻ്റഗ്രൽ ഫൈ ആണ് നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. ദെർഫോർ കണക്ടിങ് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വി ഗെറ്റ് സിഗ്മ ഐ ഇസ് ഈക്വൽ ടു വൺ ടു എൻ എ ഐ ഇൻ ടു മെഷർ ഓഫ് ഇ ഐ ഇസ് ഈക്വൽ ടു ഇൻ്റഗ്രൽ ഓവർ ഇ ഫൈ.
ഇതാണ് നമ്മളെ തിയറം പറയണത്. ഓക്കെ, താങ്ക് യു.